ഫുഡ് ടോക്ക് വിത്ത് ശരണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന പച്ചമാങ്ങ ഉപയോഗിച്ചുള്ള ഒരു കറിയാണ്. അപ്പോൾ കടി എന്ന് പറയും. കടി ബേസിക്കലി നോർത്ത് ഇന്ത്യയിൽ യൂസ് ചെയ്യുന്ന ഒരു ടേമാണ്. കടലമാവ് ചേർത്തുണ്ടാക്കുന്ന ഒരു ഗ്രേവി ഡിഷ്, കടലമാവും തൈരും എല്ലാം കൂടെ ചേർത്തുണ്ടാക്കുന്നതാണ്. പക്ഷെ ഇതിൽ നമ്മൾ ചേർക്കാൻ പോകുന്ന പച്ചമാങ്ങയാണ്. പച്ചമാങ്ങയും കടലമാവും കൂടെ ഉപയോഗിച്ചുള്ള ഒരു ഡിഷാണ്. ചോറിൻ്റെ കൂടെ നല്ല രസമായിട്ട് കൂട്ടാൻ പറ്റുന്ന ഒരു സൈഡ് ഡിഷാണ്. വേണമെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ ആണെങ്കിലും കൂട്ടാൻ പറ്റും. അപ്പോൾ പെട്ടെന്ന് നോക്കിയാൽ ഇതിൻ്റെ റെസിപ്പി, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റോ മാംഗോ കടി. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയർ ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന ഒപ്പം ആ ബെൽ ഐക്കൺ കൂടെ ഒന്ന് ഞെക്കി ഓൾ നോട്ടിഫിക്കേഷൻസ് ഒന്ന് ടേൺ ഓൺ ചെയ്ത് വയ്ക്കണം. ഈ പച്ചമാങ്ങയുടെ കടി ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ കുറച്ച് കടലമാവും വെള്ളവും കൂടെ വിസ്ക് ചെയ്ത് വെക്കാം. അപ്പോൾ ഇത് കുക്ക് ചെയ്യുന്ന നേരത്തും വേണമെങ്കിൽ ഇത് നമുക്ക് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. ഞാൻ യൂഷ്വലി ഇത് ആദ്യം തന്നെ അങ്ങ് വിസ്ക് ചെയ്ത് മാറ്റി വെക്കും. അപ്പോൾ നമ്മുടെ പച്ചമാങ്ങ കുക്കായി വരുമ്പോൾ അപ്പോൾ തന്നെ ഇതിലോട്ട് കറക്റ്റായിട്ടത് ആഡ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇതിൻ്റെ പ്രോസസ്സിലോട്ട് നമുക്ക് കടക്കാം. ഇതിന് ഞാനിവിടെ അരക്കപ്പ് കടലമാവാണ് എടുത്തേക്കുന്നത്. അതിലോട്ടൊരു ഒന്നര കപ്പ് വെള്ളം ചേർത്ത് നമുക്കിതിനെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഒരു ചെറിയ വിസ്ക് യൂസ് ചെയ്ത് മിക്സ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ഒരു പാനിലോട്ട് നമുക്ക് കുറച്ച് നെയ്യല്ലേ എണ്ണ ഒഴിക്കാം. അപ്പം ഞാനിവിടെ നെയ്യാണ് ഉപയോഗിക്കുന്നത്. അതിലോട്ട് കടുക്, കുറച്ച് ജീരകം, ഉലുവ, കുറച്ച് കായപ്പൊടി, കറിവേപ്പില, ഉണക്കമുളക്, ഇതിൻ്റെ ഒപ്പം കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ. ഇതെല്ലാം കൂടെ നമുക്ക് ആദ്യമേ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇതിലോട്ട് ഇനി നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന പച്ചമാങ്ങ ചേർക്കാം. അപ്പോൾ ഇത് ഏകദേശം ഒരു കപ്പ് പച്ചമാങ്ങയുണ്ട് അരിഞ്ഞേക്കുന്നത്. ഇനി ഇത് വേവിക്കാനായിട്ട് അരക്കപ്പ് വെള്ളവും കൂടെ ചേർത്ത് ഇതിനെ ആദ്യമേ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം ഒന്ന് തിളച്ച് വരുന്നവരെ നമുക്കിതിനെ തുറന്ന് തന്നെ കുക്ക് ചെയ്യാം. ഇനി ഇതിനെ അടച്ചു വെച്ച് മാങ്ങ വേവുന്നത് വരെ നമുക്കിതിനെ കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ മാങ്ങ കഷ്ണങ്ങൾ നമ്മുടെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ച് കടലമാവ് ചേർക്കാം. കടലമാവ് ഒന്ന് ചൂടായി കുക്കായി വരുമ്പം ശരിക്ക് കുറുകി വരും. അപ്പം ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ അടിയിൽ പിടിക്കും. ഇതിലോട്ട് ഇനി നമുക്ക് സ്വാദനുസരിച്ച് കുറച്ച് ഉപ്പ് ചേർക്കാം. നമുക്ക് ആവശ്യമനുസരിച്ചുള്ള ചാറിന് വേണ്ടിയുള്ള വെള്ളവും കൂടെ ചേർത്ത് ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ നല്ല രസമാണ്. ഇത് അവസാനം സെർവ് ചെയ്യാൻ നേരത്ത് കുറച്ച്
കടുകും ജീരകവും കരിവേപ്പിലയും മുളക് പൊടിയും കൂടെ നെയ്ക്കാത്തോ എണ്ണയ്ക്കാത്തോ ഒന്ന് താളിച്ചെടുത്ത് ഇതിൻ്റെ മുകളിലോട്ട് ചേർത്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ.